നമസ്കാരം. എകെജി സെന്ററിന് നേരെ പടക്കമേർ നടന്ന് ഒരു മാസം പിന്നിട്ടിട്ടും പ്രതി ഇപ്പോഴും അജ്ഞാതനായി തുടരുന്നു. കേസ് അന്വേഷണം ക്രൈംബ്രാഞ്ചിന് വിട്ടിട്ടും ഒരു പ്രയോജനവും ഇതുവരെ ഉണ്ടായിട്ടില്ല എന്ന് മാത്രമല്ല, കേസിന്റെ അന്വേഷണം അട്ടിമറിക്കാൻ നടന്ന ഇടപെടലുകൾ പുറത്തേക്ക്. പ്രതിയെ കണ്ടെത്താൻ പോലീസും ക്രൈംബ്രാഞ്ചും നടത്തിയ അന്വേഷണം എങ്ങും എത്താതെ ഇഴയുമ്പോൾ കിട്ടിയോ എന്ന ഹാഷ്ടാഗ് സമൂഹ മാധ്യമങ്ങളിൽ പ്രചാരണം തുടരുകയാണ്. ഇതിനിടെയാണ് വലിയ ഗൂഢാലോചന ഇതിനു പിന്നിൽ നടന്നുവെന്ന് വ്യക്തമാകുന്നത്. കഴിഞ്ഞ ജൂൺ 30 രാത്രി 11:30 CPM സംസ്ഥാന ആസ്ഥാന മന്ദിരം AKJ സെന്റർ നേരെ ബോംബേർ നടന്നു. വലിയ ബോംബാക്രമണം എന്നാണ് ആദ്യം CPM പ്രചരിച്ചത്. എന്നാൽ പിന്നീട് നടന്ന പരിശോധനയിൽ ചെറിയ ഏറുപടക്കമാണ് എറിഞ്ഞതെന്ന് വ്യക്തമായി. കോൺഗ്രസ് ആണ് ബോംബെറിഞ്ഞതെന്ന് CPM നേതാക്കളെല്ലാം ആവർത്തിച്ചു. ആദ്യ പ്രസ്താവന വന്നത് CPM കേന്ദ്ര കമ്മിറ്റി അംഗം കൂടിയായ PK ശ്രീമതിയിൽ നിന്നായിരുന്നു. ഇടിവെട്ടുന്നതിനും അപ്പുറം കെട്ടിടം തകർന്നതുപോലെയുള്ള ശബ്ദം, പുസ്തകം വായിക്കുന്നതിനിടെ ശബ്ദത്തിന്റെ മുഴക്കം കൊണ്ടാണ് ഞാനൊന്ന് ഞെട്ടിത്തെറിച്ച് ഇളകിപ്പോയി. പിന്നെ കണ്ടത് കേരളം ഒട്ടാകെ CPMന്റെ പ്രതിഷേധമാണ്. കോൺഗ്രസ് പാർട്ടി ഓഫീസുകൾ വ്യാപകമായി കേരളത്തിൽ ആക്രമിക്കപ്പെട്ടു. സംഭവത്തിന്റെ CCTV ദൃശ്യത്തിന്റെ അടിസ്ഥാനത്തിൽ നടത്തിയ അന്വേഷണത്തിൽ രണ്ടുപേരെ കസ്റ്റഡിയിൽ എടുത്തുവെങ്കിലും ഒരു തുമ്പും ലഭിച്ചില്ല. പകരം AKG സെന്റർ ആക്രമിക്കുമെന്ന് ഫേസ്ബുക്കിൽ പോസ്റ്റിട്ട യുവാവിനെ അറസ്റ്റ് ചെയ്ത് ജാമ്യത്തിൽ വിട്ടയച്ചു. AKG സെന്ററിന്റെ മുഖ്യ കവാടത്തിൽ പോലീസ് കാവൽ ഉണ്ടായിരുന്നുവെങ്കിലും പോലീസ് വാഹനം ലഭ്യമായിരുന്നിട്ടും പ്രതിയെ പിന്തുടരാത്തത് പോലീസിനെയും വിവാദത്തിലാക്കി. രണ്ടു ബൈക്കുകൾ ആക്രമണത്തിൽ പങ്കെടുത്തു. എന്നാൽ ഒരു ബൈക്കുകാരനെ വെറുതെ വിട്ടു. ഈ ബൈക്കുകാരനെ ആക്രമണത്തിന് ശേഷം ഒരു CPM നേതാവ് വിളിച്ചിരുന്നു. ഈ വിളിയാണ് അന്വേഷണം അട്ടിമറിച്ചത്. AKG സെന്ററിന് പിറകുവശത്ത് കുന്നുകുഴിയാണ്. തിരുവനന്തപുരത്തെ സങ്കീർണമായ റിംഗ് റോഡ്. 4 ഭാഗത്തേക്കും രക്ഷപ്പെടാൻ സാധ്യതയുണ്ട്. TVSന്റെ ഒരു മോഡലിലെത്തിയ ആക്രമി പോലീസ് പോലും തെറ്റിദ്ധരിപ്പിച്ചു. ഡിയോ സ്കൂട്ടറിന് പിന്നാലെ അന്വേഷണം വഴിതിരിച്ചു വിട്ടു. നിരവധി CCTV ഭാഗമാണിത്. ഇതെല്ലാം മനസ്സിലാക്കിയായിരുന്നു പടക്കമേർ. കൃത്യമായി പ്രതി രക്ഷപ്പെട്ടു. എന്നാൽ ഡമ്മിയെ ഉപയോഗിച്ച് മറ്റൊരു വഴിയെ പോലീസിന്റെ അന്വേഷണത്തെ നീക്കി. ഇതെല്ലാം കേസ് അട്ടിമറിക്ക് കാരണമായി എന്നാണ് വിലയിരുത്തുന്നത്. CPMഉം പാർട്ടി തലത്തിൽ അന്വേഷണം നടത്തി. AKG സെന്ററിലെ സൈബർ വിഭാഗമാണ് പരിശോധനകൾക്ക് നേതൃത്വം നൽകിയത്. അവർക്കും കാര്യങ്ങൾ പിടികിട്ടി. മനസ്സിലാക്കിയ കാര്യങ്ങൾ CPM സംസ്ഥാന സെക്രട്ടറി കോടിയേരി ബാലകൃഷ്ണനെ അറിയിച്ചു. അദ്ദേഹം നടപടിയെടുക്കാൻ നിസ്സഹായനാണ്. ബോംബെറിയുന്നതിന് മുമ്പ് അതിവേഗത്തിൽ പോയത് ചെങ്കൽച്ചൂളയിലെ DYFI വിജയാണ്. ഇയാളെ രാവിലെ 6:30 വിളിച്ചതാണെന്ന് വ്യക്തമായി. ബോംബെറിഞ്ഞ വ്യക്തിയെ പോലീസിന് കണ്ടെത്താനായില്ല. ഇയാളെ അത് വിദഗ്ധമായി രക്ഷിക്കുകയായിരുന്നു അന്ന് രാത്രി. AKG സെന്റർ കഴിഞ്ഞ് ജനാധിപത്യ മഹിളാ അസോസിയേഷൻ ഓഫീസുണ്ട്. അതിലൂടെ ഒരു ചെറിയ ഊടുവഴിയുണ്ട്. ഈ വഴിയിലൂടെ അയാൾ ജനറൽ ആശുപത്രി വഴി രക്ഷപ്പെടാനാണ് സാധ്യതകളെന്ന് അന്വേഷണ സംഘത്തിലെ ചിലർ അറിയിച്ചിരുന്നു. എന്നാൽ അന്വേഷണത്തെ വഴിതെറ്റിക്കും വിധം ഇതേ സമയത്ത് ഒരു സ്കൂട്ടർ കുന്നുംകുഴി ജംഗ്ഷനിലൂടെ ലോ കോളേജ് ജംഗ്ഷനിലെത്തി. പോലീസ് ഈ വാഹനത്തെയാണ് പ്രധാനമായും അന്വേഷിച്ചത്. ഇത് അട്ടിമറിക്ക് കാരണമായെന്നാണ് കരുതുന്നത്. ജനാധിപത്യ മഹിളാ അസോസിയേഷൻ ഓഫീസിന് പിന്നിലൂടെ ഒരു ഈടുവഴിയാണ് CPM നിയന്ത്രണത്തിലുള്ള പ്രദേശം. ഇവിടെ നിരവധി CPM പ്രവർത്തകരുടെ വീടുമുണ്ട്. ബോംബെറിഞ്ഞ ആളിന് ഇതൊരു സുരക്ഷിത കേന്ദ്രമാണ്. ഈ വഴിയിലൂടെ ജനറൽ ആശുപത്രിയിലെത്തി വീണ്ടും AKG സെന്ററിന് മുമ്പിലെത്താം. ഈ ഭാഗത്തേക്ക് വേണമെങ്കിലും കടക്കുകയും ചെയ്യാം. ഈ വഴിയിലൂടെ ആക്രമിയെ രക്ഷപ്പെടുവാൻ അനുവദിച്ചവർ ലോ കോളേജ് ജംഗ്ഷനിലൂടെ പോലീസ് അന്വേഷണത്തെയും കൊണ്ടുപോയി. ഭീകര ശബ്ദമുണ്ടാക്കുന്ന ബോംബാണ് ആക്രമണത്തിന് ഉപയോഗിച്ചതെന്ന് ഇടത് കൺവീനർ EP ജയരാജനും CPM കേന്ദ്ര കമ്മിറ്റി അംഗം PK ശ്രീമതിയും അർദ്ധരാത്രി തന്നെ പ്രഖ്യാപിച്ചിരുന്നു. ഈ സമയം സ്ഥലത്തെ പ്രധാന പ്രാദേശിക നേതാവിട്ട ഫേസ്ബുക്ക് പോസ്റ്റിൽ ഉണക്കപ്പടക്കമാണ് AKG സെന്ററിൽ വീണതെന്നും വിശദീകരിച്ചിരുന്നു. ഇതെല്ലാം ഗൂഢാലോചനയ്ക്കും പ്രതികൾക്ക് രക്ഷപ്പെടാൻ അവസരമൊരുക്കിയതിനും തെളിവാണ്. ജനാധിപത്യ മഹിളാ അസോസിയേഷന്റെ പുറകിലെ ഇടവഴിയിൽ ജനറൽ ആശുപത്രിയിലെ ചില ഡോക്ടർമാർ താമസിക്കുന്നുണ്ട്. ഇവിടെ CCTVയും ഉണ്ട്. ഇത് പരിശോധിച്ചിരുന്നുവെങ്കിൽ കള്ളനെ കണ്ടെത്താമായിരുന്നു. ഇത് അട്ടിമറിക്കാനാണ് ലോ കോളേജിലേക്ക് അന്വേഷണം കൊണ്ടുപോയത്. AKG സെന്ററിൽ ആക്രമണത്തിലെ പോലീസ് അന്വേഷണം ആദ്യ മണിക്കൂറിൽ തന്നെ ചിലർ ബോധപൂർവം അട്ടിമറിച്ചുവെന്നതിന് തെളിവ് പുറത്തു വന്നിരുന്നു. ജൂൺ 30 അർദ്ധരാത്രി 11:25 ആക്രമണം. തൊട്ടു പിന്നാലെ പോലീസ് എത്തി AKG സെന്ററിലെ CCTV ദൃശ്യങ്ങൾ പരിശോധിച്ചു. ഈ പരിശോധനയുടെ വിശദാംശങ്ങൾ ആ സമയം തന്നെ പുറത്തു പോയിരുന്നു. പ്രദേശത്തെ പ്രധാന CPM നേതാവിലൂടെയാണ് വിവരങ്ങൾ ചോർന്നത്. ഇതാണ് ബോംബെറിഞ്ഞവർ സുരക്ഷിത സ്ഥാനത്ത് എത്താൻ കാരണം. വെബ് ഡെസ്ക്, തത്വമയി ന്യൂസ്.